വെബ്സൈറ്റ് ഇല്ലെങ്കിലും ചെറിയ ചെറിയ ബിസിനസ്സുകാർക്ക് വാട്സപ്പ് തന്നെ ഒരു 80-90% കാര്യങ്ങളും വെബ്സൈറ്റിൽ ചെയ്യുന്ന കാര്യങ്ങൾ വാട്സപ്പിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ബിസിനസ് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്യാൻ, ഓട്ടോ റിപ്ലൈ ചെയ്യാൻ, ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ചെയ്യാൻ എന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരു 80-90% കാര്യങ്ങളും വെബ്സൈറ്റിൽ ചെയ്യുന്ന കാര്യങ്ങൾ വാട്സപ്പിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല ടെക് നോളേജ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കസ്റ്റമർ മാത്രമേ ഉള്ളെങ്കിൽ വെബ്സൈറ്റിനെ പോലെ വാട്സപ്പ് എല്ലാ ഫീച്ചറും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും ഒരുപാട് കസ്റ്റമറെ കൺവേർട്ട് ചെയ്യാനും സാധിക്കും. എപ്പോഴാണ് നമുക്കൊരു വെബ്സൈറ്റിൻ്റെ ആവശ്യമുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ബിസിനസ് ഒരു ലാർജ് സ്കെയിൽ ബിസിനസ് ആകുമ്പോൾ, ഓൺലൈൻ പേയ്മെൻറ്റ് ഓട്ടോമേഷൻ ചെയ്യുമ്പോൾ, നാഷണൽ ഇൻ്റർനാഷണൽ കസ്റ്റമർ നമുക്കുണ്ടാകുമ്പോൾ, നമ്മുടെ ബിസിനസ്സിനെ SEO ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ, ഇതല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വാട്സപ്പിനെ തന്നെ ഒരു വെബ്സൈറ്റിനെ പോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും.